1867 നവംബർ 7 പോളണ്ടിലെ വാഴ്സായിലാണ് മേരി സ്ക്ലോഡോസ്ക എന്ന മേരി ക്യൂറി ജനിച്ചത്. ഫിസിക്സ് അധ്യാപകനായിരുന്നു മേരി ക്യൂറിയുടെ അച്ഛൻ. അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന തുച്ഛ വരുമാനമായിരുന്നു മേരിയുടെ കുടുംബത്തിന്റെ ഏക വരുമാനം. ദാരിദ്ര്യത്തിന്റെ നടുവിലുള്ള കുട്ടിക്കാലത്ത് മേരിയെ ഏറെ വിഷമിപ്പിച്ചത് അകാലത്തിലുള്ള അമ്മയുടെ മരണമായിരുന്നു. മേരി ക്യൂറിക്ക് ഏകദേശം 12 വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മ മരിക്കുന്നത്. ദാരിദ്ര്യത്തിന്റെയും അനാഥത്വത്തിന്റെയും നടുവിലുള്ള മേരിയുടെ ജീവിതം പക്ഷേ ഒരു തരത്തിലും അവളുടെ വിദ്യാഭ്യാസത്തെ ബാധിച്ചിരുന്നില്ല. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മേരി ക്യൂറിക്ക് ഏറെ പ്രിയം സയൻസിനോടായിരുന്നു. അതിനാൽ പാരീസിൽ പോയി പഠിക്കണം എന്ന ആഗ്രഹം അവൾ അച്ഛനെ അറിയിച്ചു. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ദുശാഠ്യക്കാരനല്ലാത്ത മേരിയുടെ അച്ഛൻ ആവശ്യം അംഗീകരിച്ചു. 24 വയസ്സിൽ അങ്ങനെ ചേച്ചിയോടൊപ്പം പാരീസിലെത്തിയ മേരി പാരീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിക്സിലും കെമിസ്ട്രിയിലും ബിരുദാനന്തര ബിരുദവും മാത്സിൽ ബിരുദവും പാസായി. പഠനം പൂർത്തീകരിക്കുന്ന സമയത്ത് പാരീസിൽ വെച്ച് കണ്ടുമുട്ടിയ പിയറി ക്യൂറിയുമായി മേരി ഏറെ അടുത്തു. 1895 മേരിയെ പിയറി ക്യൂറി തന്റെ ജീവിതസഖിയാക്കി. വിവാഹത്തിന് ശേഷം ഇരുവരും പാരീസ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകരായി. ഭൗതികശാസ്ത്രത്തിൽ ഏറെ താൽപ്പര്യമുണ്ടായിരുന്ന ഈ ദമ്പതിമാർ പ്രശസ്ത ഭൗതികശാസ്ത്രജ്ഞനായ ഹെൻറി ബെക്കറലിന്റെ പരീക്ഷണങ്ങളിൽ ആകൃഷ്ടരായി. ബെക്കറൽ ഫ്ലൂറസെൻസുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിൽ നിന്നും യുറേനിയം എന്ന മൂലകം വികിരണങ്ങളെ ഉത്സർജിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ഈ പ്രതിഭാസത്തിന് റേഡിയോ ആക്ടിവിറ്റി എന്ന പേര് മേരി ക്യൂറിയാണ് നൽകിയത്. റേഡിയോ ആക്ടിവിറ്റിയിൽ കേന്ദ്രീകരിച്ച് പരീക്ഷണം തുടർന്ന ക്യൂറി ദമ്പതിമാർ 1898 യുറേനിയം അയിരിൽ നിന്ന് പൊളോണിയവും 4 വർഷത്തിനു ശേഷം റേഡിയവും വേർതിരിച്ചെടുത്തു. 1903 ബെക്കറലുമൊത്ത് റേഡിയോ ആക്ടിവിറ്റിയിൽ നൽകിയ സംഭാവനകൾക്ക് മേരി ക്യൂറിക്കും പിയറി ക്യൂറിക്കും ഭൗതികശാസ്ത്രത്തിൽ നോബെൽ സമ്മാനം ലഭിച്ചു. ഈ പരീക്ഷണങ്ങൾക്കിടയിൽ തന്നെ ക്യൂറി ദമ്പതിമാരുടെ ജീവിതത്തിലേക്ക് ഐറിൻ, ഈവ എന്നീ 2 അതിഥികൾ കൂടി വന്നു ചേർന്നു. സന്തോഷകരമായ ആ ജീവിതത്തിന്റെ നിറപ്പകിട്ടുകൾ മങ്ങിയതും വളരെ പെട്ടെന്നായിരുന്നു. 1906 പ്രഭാത സവാരിക്കിടെ കുതിരവണ്ടിയിടിച്ച് പിയറി ക്യൂറി കൊല്ലപ്പെട്ടു. പിയറിയുടെ വേർപാട് മേരി ക്യൂറിയെ ഏറെ തളർത്തി. പിയറിയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് സോർബോണിലെ പ്രൊഫസറായി മേരി ക്യൂറി നിയമിക്കപ്പെട്ടു. കൂടാതെ പാരീസ് യൂണിവേഴ്സിറ്റിയിലെ ആദ്യ വനിതാ പ്രൊഫസർ എന്ന ഖ്യാതിയും മേരി ക്യൂറിക്ക് ലഭിച്ചു. 1911 പൊളോണിയവും റേഡിയവും വേർതിരിച്ചെടുത്തതിന് മേരി ക്യൂറിക്ക് രസതന്ത്രത്തിലും നോബെൽ സമ്മാനം ലഭിച്ചു. ഇങ്ങനെ 2 വിഷയങ്ങളിൽ നോബെൽ സമ്മാനം നേടുന്ന ആദ്യ വ്യക്തിയും മേരി ക്യൂറി തന്നെ. ഭൗതിക രസതന്ത്രശാസ്ത്ര മേഖലകളിൽ ഏറെ സംഭാവനകൾ നൽകിയ മേരി ക്യൂറി 1934 ജൂലൈ 4 രക്താർബുദം ബാധിച്ച് ശാസ്ത്രലോകത്തു നിന്നും വിട പറഞ്ഞു. മേരി ക്യൂറി ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന റേഡിയോ ആക്ടിവിറ്റി പരീക്ഷണങ്ങളിൽ നിന്നുത്സർജിച്ച റേഡിയോ ആക്റ്റീവ് കിരണങ്ങൾ തന്നെയായിരുന്നു അവരുടെ കൊലയാളി. ഭൗതികശാസ്ത്രത്തിന് പുതുജീവൻ പകർന്ന മേരി ക്യൂറിയെ ശാസ്ത്രലോകം ആധുനിക ഭൗതികശാസ്ത്രത്തിന്റെ മാതാവായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്.